ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണിത്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്, എങ്കിലും നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാനായിട്ട്. വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ കുറച്ചൊരു ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ് നല്ലത്. ചിക്കൻ ചെറുതായിട്ട് നുറുക്കി നല്ലതുപോലെ കഴുകിയെടുത്ത് വെള്ളം നല്ലതുപോലെ വാർത്തി കളയണം. ഇനി ഈ ചിക്കനിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതെല്ലാം കൂടി ഈ ചിക്കൻ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഞാൻ ഈ ചിക്കൻ്റെ കഷ്ണങ്ങളിലേക്ക് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കൊടുക്കാം. എന്നിട്ട് ഇത് ചുരുങ്ങിയതൊരു 1 മണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എത്ര സമയം നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രയും നമുക്ക് ഈ ചിക്കൻ കൊണ്ടാട്ടത്തിന് ടേസ്റ്റ് കൂടും. 2 മണിക്കൂറോ 3 മണിക്കൂറോ എത്ര വേണമെങ്കിലും വെക്കാം. നമുക്ക് എത്ര സമയം വെക്കുന്നോ അത്രയും ആ ചിക്കൻ കൊണ്ടാട്ടത്തിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത ശേഷം നമുക്ക് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചാലും മതി, അല്ലെങ്കിൽ പുറത്ത് തന്നെ വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് ഏതായാലും ഒരു 2 മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇതിപ്പോൾ മസാല പുരട്ടി വെച്ചിട്ട് 2 മണിക്കൂർ സമയം കഴിഞ്ഞു. നമുക്കിനി ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. ചിക്കൻ വറുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 7 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് ഇതിന് ടേസ്റ്റ്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത ശേഷം നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു പുറം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഒരു പുറം വേവുന്നതിന് ഏകദേശം ഒരു 5 മിനിറ്റ് സമയമൊക്കെ വേണം. 10-12 മിനിറ്റ് കൊണ്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ വെന്തോന്നൊന്ന് നോക്കണം. വല്ലാതെ അങ്ങോട്ട് മൊരിയിച്ച് ഉണക്കി എടുക്കണ്ട, കുറച്ചൊന്ന് ജ്യൂസി ആയിട്ട് ഇരിക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ തിരിച്ചും മറിച്ച് വിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്ത് പോരാം. ചിക്കൻ എല്ലാം ഇതുപോലെ ഒരു 2 ട്രിപ്പായിട്ട് ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഇതിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ചിക്കൻ വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെ അടുത്ത മസാലയും റെഡിയാക്കാം. അപ്പോൾ ആ വറുത്ത എണ്ണയിൽ നേരത്തെ ചിക്കൻ വറുത്തപ്പോൾ ഉണ്ടായിരുന്നതിൻ്റെ മസാലയുടെ എന്തെങ്കിലും കരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് കോരി എടുത്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അടുത്ത മസാല തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പം ഞാൻ ഇതുപോലെ ഒരു 25 ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി തന്നെ ഇടണം, അതാണ് ഇതിന് ടേസ്റ്റ്. സവോള ഇട്ടാൽ അത്ര ടേസ്റ്റ് കിട്ടുകയില്ല. അപ്പോൾ കഴിയുന്ന ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കണം. ഈ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് നല്ലതുപോലെ താഴ്ത്തി വെച്ച ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കാം. ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് എണ്ണ കുറച്ച് കുറവുണ്ട്, ഒരു അല്പം എണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
മസാലയ്ക്ക് ആവശ്യമുള്ള അത്രയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ മസാല പരട്ടി വെക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടാണ് ഇളക്കി വെച്ചത്. അതുപോലെ ഇപ്പം നമ്മൾ മുളക് പൊടി ചേർത്തത് എരിവുള്ള മുളക് പൊടിയാണ്. നേരത്തെ നമ്മൾ ചിക്കനിൽ പരട്ടി വെച്ചത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഇതിനെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. അത് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിക്കുന്നതിന് മുമ്പ് ഇടേണ്ടിയിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. അതും കൂടി ഇട്ട ശേഷം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചില്ലി ഫ്ലേക്സും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അതും കൂടെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം. ഇത് വളരെ സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. കുറച്ച് എരിവൊക്കെ ഉണ്ടാകും, എന്നാലേ അതിന് ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു എരിവൊക്കെ ഒത്തിരി കൂട്ടാൻ ഇഷ്ടമില്ലാത്തവർ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ അരപ്പിൽ നമ്മളൊന്ന് തൊട്ട് നോക്കാം, ഇതിന് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. അപ്പോൾ ഇതിന് ഉപ്പ് ആവശ്യമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ആ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചതും ഇതെല്ലാം ഒന്ന് വഴന്നു വരണം. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിക്കനുമായിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ചിടാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. കുറച്ച് സ്പൈസിയാണ്, എന്നാലും എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ നമ്മൾ ഇത്ര എരിവൊന്നും ചേർക്കണ്ട. ഇതിപ്പോൾ പാകത്തിന് എരിവ്, ഇതിപ്പോൾ അധികം എരിവൊന്നുമില്ല. നല്ലതുപോലെ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചിക്കൻ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണം. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. താങ്ക് യു.